ബി ജെ പി സർക്കാർ കൊണ്ടുവന്ന സി എ ബിക്കെതിരെയും എൻ ആർ സിക്കെതിരെയും രാജ്യവ്യാപകമായ പല പ്രതിരോധങ്ങളും പ്രതിഷേധങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇന്ത്യയിൽ ഓരോ നിമിഷവും ഓരോ ദിവസവും പ്രതിരോധത്തിൻ്റെ പുതിയ പുതിയ തലങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ബോളിവുഡ് താരങ്ങൾ മുതൽ ബുദ്ധിജീവികൾ മുതൽ സാധാരണക്കാർ വരെ തെരുവിൽ അണിനിരക്കുകയാണ്. ദീപിക പദുക്കോൺ ജെ എൻ യുവിലെ വിദ്യാർത്ഥികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ക്യാമ്പസ് സന്ദർശിച്ചതും അങ്ങനെ ക്യാമ്പസ് സന്ദർശിച്ചതിൻ്റെ പേരിൽ അവരുടെ സിനിമകൾക്ക് പോലും വിലക്കേർപ്പെടുത്തുമെന്ന് ഭീഷണി മുഴക്കിയപ്പോൾ ട്വിറ്ററിൽ അവരുടെ ഫോളോവേഴ്സിൻ്റെ എണ്ണം ഇരട്ടിയിലധികം വർദ്ധിച്ചതും ബനാറസ് സംസ്കൃത സർവകലാശാലയിൽ എ ബി വി പിക്ക് തിരിച്ചടി നേരിട്ടതും എന്നു വേണ്ട സുപ്രീംകോടതിയുടെ ചീഫ് ജസ്റ്റിസ് ഒരു കേസ് പരിഗണിക്കെ ഇന്ത്യയിൽ ആകെ കലുഷിതമായ അന്തരീക്ഷമാണെന്നും അതുകൊണ്ട് തന്നെ കൊണ്ടുവരുന്ന ബില്ലുകളെ ഭരണഘടനാനുസൃതമാണെന്ന് പ്രഖ്യാപിക്കുന്ന ജോലിയല്ല തങ്ങൾക്കുള്ളതെന്നും പ്രഖ്യാപിച്ചിരിക്കെ അത്തരം പ്രതിരോധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനു പകരം ദക്ഷിണ കേരള ജമിയത്തുൽ ഉലമ അതിൻ്റെയൊക്കെ പേരിൽ നടത്തുന്ന ചില മോശം പ്രവണതകളെ കൂടി പറയാതിരിക്കാൻ നിർവാഹമില്ല. അസദുദ്ദീൻ ഉവൈസിയെ തിരുവനന്തപുരത്ത് കൊണ്ടുവരുന്നു പോലും, വർഗീയ വിഷം വല്ലാതെ ചീറ്റി സാമുദായിക ധ്രുവീകരണത്തിനും സാമുദായിക ധ്രുവീകരണത്തിൻ്റെ പ്രതിരോധ ചേരിയെ ഓരോ ഇലക്ഷനിലും ദുർബലപ്പെടുത്തുകയും ചെയ്യുന്ന അസദുദ്ദീൻ ഉവൈസിക്ക് എന്താണ് കേരളത്തിൽ കാര്യം? നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്കിന്ന് സംസാരിക്കാനുള്ളത്. വളരെ സവിശേഷവും സംഭവബഹുലവുമായ സാമൂഹ്യ രാഷ്ട്രീയ അന്തരീക്ഷത്തിലൂടെ ഇന്ത്യ കടന്നു പോവുകയാണ്. സ്വാതന്ത്ര്യാനന്തരം സമാനമായൊരു പ്രതിരോധമോ പ്രതിഷേധമോ സി എ ബിക്കെതിരെ ഉണ്ടാകുന്നതുപോലെ എൻ ആർ സിക്കെതിരെ ഉണ്ടാകുന്നതുപോലെ ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല എന്ന് എല്ലാ രാഷ്ട്രീയ നിരീക്ഷകരും ലോക സംഘടനകളും വിലയിരുത്തുന്നു. ഓരോ ദിവസവും സി എ ബിക്കെതിരെയും എൻ ആർ സിക്കെതിരെയും പ്രതിരോധവും പ്രതിഷേധവും പ്രകടിപ്പിച്ചുകൊണ്ട് പുതിയ പുതിയ ആളുകളും പ്രസ്ഥാനങ്ങളും സംഘടനകളുമൊക്കെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണിപ്പോൾ. നാഗ്പൂരിലെ ആർ എസ് എസ് ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന നിതിൻ ഗഡ്കരിയുടെ പാർലമെൻറ്റ് മണ്ഡലം ഉൾപ്പെടുന്ന ജില്ലാ പരിഷത്തിൽ പോലും മിന്നുന്ന വിജയമാണ് എതിർചേരി സ്വന്തമാക്കിയത്. അദ്ദേഹത്തിൻ്റെ വീട് നിൽക്കുന്ന സ്വന്തം ഡിവിഷൻ പോലും ബി ജെ പിക്ക് നഷ്ടപ്പെട്ടു എന്ന് വരുമ്പോൾ പ്രതിരോധത്തിൻ്റെ ആഴം ഊഹിക്കാവുന്നതേയുള്ളൂ. പലപ്പോഴും ജെ എൻ യുവും ജാമിയ മിലിയ യൂണിവേഴ്സിറ്റിയും മറ്റു പലതരം ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ നിഴലിൽ നിർത്താൻ ശ്രമിക്കുമ്പോൾ ബനാറസ് സംസ്കൃത യൂണിവേഴ്സിറ്റിയിൽ ത്രസിപ്പിക്കുന്ന വിജയവുമായി നാഷണൽ സ്റ്റുഡൻസ് യൂണിയൻ വെന്നിക്കൊടി പാറിച്ചത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. അവിടെ 900 വോട്ടുകളിൽ 700-ലധികം വോട്ടുകൾ നേടിയാണ് ശിവശുക്ലമെന്ന എൻ എസ് യു സ്ഥാനാർത്ഥി ചെയർമാനായത്. എന്നു മാത്രമല്ല എല്ലാ സീറ്റുകളിലും എൻ എസ് യു വിജയിക്കുകയും ചെയ്തു. നമുക്കേവർക്കും അറിയാവുന്നതുപോലെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വന്തം മണ്ഡലമായ വാരണാസിയിലെ കോളേജാണ് ഇങ്ങനെ പ്രതികരിച്ചത്. ഇനി ഗുജറാത്തിൽ നടന്ന സംഭവം നിങ്ങൾ അറിഞ്ഞതല്ലേ? ഒരു സ്കൂളിലെ സ്വകാര്യ സ്കൂളിലെ വിദ്യാർത്ഥികളെ കൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് കാർഡ് എഴുതിച്ചു മാനേജ്മെൻറ്റ്. എന്താണെന്ന് വെച്ചാൽ, സി എ ബി നടപ്പിലാക്കിയതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു, ഇതുപോലെ ഒരു രാഷ്ട്രത്തിൽ ജീവിക്കുന്നതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു എന്നൊക്കെ എഴുതി പകുതിയെ എഴുതാൻ കഴിഞ്ഞുള്ളൂ. അപ്പോഴേക്ക് രക്ഷകർത്താക്കളാകെ വിഷയമുണ്ടാക്കി, എന്തിനാണ് ഈ കുട്ടികളെ കൊണ്ട് ഇങ്ങനെ എഴുതിക്കുന്നത്, ഈ രാജ്യത്ത് നടക്കുന്ന പ്രക്ഷോഭം നിങ്ങൾ കാണുന്നില്ലേ എന്ന് മാനേജ്മെൻറ്റിനോട് ചോദിച്ചു. ഒടുവിൽ ആ കാർഡുകൾ മുക്കിക്കളയേണ്ടി വന്നു. ജാർഖണ്ഡിൽ ഹേമന്ത് സോറന് കൊടുത്തു പണി. രാജ്യദ്രോഹക്കുറ്റം ചുമത്തി അകത്തിട്ട ആളുകളുടെ മുഴുവൻ കേസുകളും പരിശോധിച്ച് പിൻവലിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. കാര്യമില്ലാതെ ഏതെങ്കിലും തരത്തിൽ ജനാധിപത്യ രാജ്യത്ത് പ്രതികരിക്കുന്നവരെയെല്ലാം രാജ്യദ്രോഹികളാക്കുന്ന പരിപാടി ജാർഖണ്ഡിൽ നടക്കില്ലെന്ന് ആണിനെപ്പോലെ അദ്ദേഹം പ്രഖ്യാപിച്ചു. എന്നുമാത്രവുമല്ല, അത്തരം കേസുകൾ കളവാണെങ്കിൽ അതിനുത്തരവാദികളായ ഉദ്യോഗസ്ഥരെ ശിക്ഷിക്കുമെന്നുകൂടി ഹേമന്ത് സോറൻ അഭിപ്രായപ്പെട്ടു. മഹാരാഷ്ട്രയിൽ വെച്ച് അസ്വാഭാവികമായ സാഹചര്യത്തിൽ മരണപ്പെട്ട ജസ്റ്റിസ് ലോയയുടെ മരണം പോലും പുനരന്വേഷിക്കാൻ തയ്യാറാണ് എന്ന് മഹാരാഷ്ട്ര സർക്കാരിലെ മന്ത്രിമാരടക്കം പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം ഇന്ത്യയിൽ ഉണ്ടായിരിക്കുന്നു എന്നത് തിരിച്ചറിയാതെ പോകരുത്. ഇതാണ് ഇന്ത്യയിലെ സ്ഥിതി. ബോളിവുഡ് താരമായ ദീപിക പദുക്കോൺ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ ചെന്ന് കുട്ടികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചതും അങ്ങനെ പ്രഖ്യാപിച്ചതിൻ്റെ പേരിൽ
അവരുടെ സിനിമ അടക്കം ബഹിഷ്കരിക്കണമെന്ന് ബി ജെ പിയിലെ പല നേതാക്കളും ആഹ്വാനം ചെയ്തപ്പോൾ പൊതുസമൂഹത്തിൽ നിന്നും എന്തിന് അവരുടെ ട്വിറ്ററിലെ ഫോളോവേഴ്സിൻ്റെ എണ്ണം പോലും ഇരട്ടിയാക്കിയാണ് ഇന്ത്യ തിരിച്ചു പ്രതികരിച്ചത്. അവരെ പരസ്യചിത്രങ്ങളിലും മറ്റും ഒഴിവാക്കുന്നതിനുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുമ്പോഴും നിർഭയമായി ചില ശരികളോടൊപ്പം നിന്ന് ശബ്ദമുയർത്താൻ അവർ കാണിച്ച നിലപാട് അംഗീകരിക്കേണ്ടതാണ്, പിന്തുണയ്ക്കേണ്ടതാണ്. കഴിഞ്ഞ ദിവസം സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ് അദ്ദേഹത്തിൻ്റെ മുന്നിൽ വിചിത്രമായൊരു കേസ് വന്നു. അത് മറ്റൊന്നുമായിരുന്നില്ല, ഈ പ്രതിഷേധങ്ങളും പ്രതിരോധങ്ങളും നിയമാനുസൃതമല്ലെന്ന് സുപ്രീംകോടതി വിധിക്കണമത്രേ എന്ന് മാത്രവുമല്ല, സി എ ബി ഭരണഘടനാനുസൃതമാണെന്ന് വിധി പുറപ്പെടുവിക്കണം. അവിടെ സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ് പറഞ്ഞ മറുപടി, പാർലമെൻ്റ് ഉണ്ടാക്കുന്ന ബില്ലുകൾ ഭരണഘടനാനുസൃതമാണ് എന്ന് പറയുന്ന ജോലിയല്ല സുപ്രീംകോടതിക്കുള്ളത്, മറിച്ച് അതിൻ്റെ ഭരണഘടനാ സാധുത പരിശോധിക്കലാണ്. രാജ്യം വല്ലാത്തൊരു അസ്വസ്ഥമായ സ്ഥിതിയിലാണ് നിൽക്കുന്നത്. താങ്കൾ ഒരു അഡ്വക്കേറ്റ് അല്ലേ, ഇങ്ങനെയൊരു കേസുമായി താങ്കൾക്ക് എങ്ങനെ സുപ്രീംകോടതിയിൽ വരാൻ കഴിഞ്ഞു എന്നാണ് സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ് ചോദിച്ചത്. ചീഫ് ജസ്റ്റിസും ജസ്റ്റിസുമാരും സമൂഹത്തിൻ്റെ ഭാഗം തന്നെയാണ്. സമൂഹത്തിൻ്റെ ചലനങ്ങൾ അവർ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, വായിക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ സമരമുഖങ്ങൾ തുറന്ന് ബോംബെ IIT അധ്യാപകരും വിദ്യാർത്ഥികളും അടക്കം പ്രതിരോധവുമായി പുറത്തേക്കിറങ്ങുന്ന കാഴ്ച രാജ്യത്താകമാനം കാണുമ്പോൾ, അത്തരം ചില കാര്യങ്ങളെ ശക്തിപ്പെടുത്തുന്നതിന് പകരം മുഖ്യധാരയിൽ നിന്ന് ദേശീയതയിൽ നിന്നുകൊണ്ട് അവകാശങ്ങൾക്കും അസ്തിത്വത്തിനും വേണ്ടി പോരാടേണ്ടതിനു പകരം അസദുദ്ദീൻ ഉവൈസിയെപ്പോലെ വർഗീയ വിഷം ചീറ്റുന്ന ചില ആളുകളെ ക്ഷണിച്ചുകൊണ്ട് പരിപാടിയിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടന തിരുവനന്തപുരത്ത് നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന പരിപാടി പ്രതിഷേധാർഹമാണ്, പ്രതിരോധിക്കേണ്ടതാണ്, എതിർക്കപ്പെടേണ്ടതാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ അവരുടെ ഒരു മുൻകൂട്ടി തീരുമാനിച്ച വാർഷിക പരിപാടി കൊല്ലത്ത് വെച്ച് സംഘടിപ്പിക്കുകയും ഭാഗ്യത്തിനോ നിർഭാഗ്യത്തിനോ ഇതിനിടയിൽ പൗരത്വ ബിൽ ലഭിച്ചതുകൊണ്ട് ഭയചകിതരായി വലിയൊരു ജനസമൂഹം വാഹനങ്ങളിലും മറ്റുമൊക്കെ ആശ്രമം മൈതാനത്ത് ചെന്ന് ജനലക്ഷങ്ങളെ കാണുകയും ചെയ്തു. അതൊരു പക്ഷേ സ്വന്തം സംഘടന പിന്തുണയാണെന്ന് തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ധാരാളം മനുഷ്യർ ഉത്കണ്ഠയിലാണ്, ആകുലതയിലാണ്, പ്രയാസത്തിലാണ്. സ്വന്തം ജന്മനാടിൽ അസ്തിത്വം നഷ്ടപ്പെടുമോ എന്ന ഭയം മൂലം ആരോടൊപ്പവും ഇറങ്ങി പുറപ്പെടാൻ മനസ്സുള്ള ഒരു വൈകാരികമായ പ്രത്യേക സ്ഥിതിയാണ് ഇന്ന് ഈ സമൂഹത്തിനുള്ളത്. പക്ഷേ ആ സമൂഹത്തിൻ്റെ വൈകാരിക അവസ്ഥയെ സ്വന്തം സംഘടനകളുടെ ശക്തിക്കായി പ്രയോജനപ്പെടുത്തുന്ന, അല്ലെങ്കിൽ ശക്തി കാട്ടാനായി ഉപയോഗിക്കുന്ന, സ്വന്തം സംഘടനകളാൽ തന്നെ അണികളുടെ ബലം കാട്ടാൻ ഉപയോഗിക്കുന്ന ഒരു പ്രകടനം, അത് ഈ ജനാധിപത്യ പ്രക്ഷോഭത്തെയും ജനാധിപത്യ പ്രതിരോധത്തെയും ദുർബലപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്രയും ചങ്കൂറ്റവും ചങ്കുറപ്പുമുണ്ട് ഈ സംഘടനയ്ക്കെങ്കിൽ എന്തുകൊണ്ട് 50,000 പേരുമായി ഡൽഹിയിലേക്ക് പോയി അവിടെ ഒരു പ്രതിഷേധമോ പ്രകടനമോ നടത്താൻ ഇവർ തയ്യാറാവുന്നില്ല? എല്ലാവിധത്തിലും മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമായ മുഖ്യധാര രാഷ്ട്രീയ കക്ഷികളാൽ സംരക്ഷിക്കപ്പെടുന്ന കേരളം പോലെയുള്ള ഒരു സമൂഹത്തിൽ ചെറിയ ചെറിയ മുക്കിലും മൂലയിലുമൊക്കെ നടത്തുന്ന പ്രകടനങ്ങളെ വേണമെങ്കിൽ പ്രതിഷേധമായോ പ്രതിരോധമായോ ഒക്കെ കണക്കുകൂട്ടാം. പക്ഷേ അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇതിനെ പിന്തുണയ്ക്കുന്ന വലിയ ഒരു ബഹുസ്വരതയുടെ സമൂഹം ഒപ്പമുണ്ടെന്നുള്ള കാര്യം എന്റെ ഈ മുസ്ലിം സംഘടനകൾ മറന്നുപോകുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് UPയിലൊഴികെ ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ഇതിൻ്റെ കേസിലകപ്പെട്ടതും ജയിലിൽ കിടന്നതുമെല്ലാം മറ്റിതര സഹോദര സമുദായത്തിലെ മനുഷ്യരാണ്. അവർ ആ സമുദായമായതുകൊണ്ടല്ല, രാജ്യത്തിൻ്റെ പ്രശ്നമായതുകൊണ്ടാണ് അവരെല്ലാം മുന്നിട്ടിറങ്ങിയത്. അങ്ങനെ ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ അസദുദ്ദീൻ ഉവൈസി എന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ആരുടെ ഏജൻ്റാണെന്ന് തിരിച്ചറിയാത്ത അത്തരം ആളുകളുടെ പ്രകടനം കൊണ്ടും വാക്കുകൾ കൊണ്ടും മറുവശത്തെ ശക്തീകരിക്കാൻ ആഗ്രഹിക്കുന്ന വർഗീയ പ്രതിലോമ ശക്തികൾക്ക് കരുത്തു പകരാൻ സ്വന്തം പാർട്ടിയുടെ ബലവും നാവും ഉപയോഗിക്കുന്ന അസദുദ്ദീൻ ഉവൈസിക്ക് കേരളത്തിൻ്റെ മണ്ണിൽ എന്ത് കാര്യമാണുള്ളത്? എന്താവശ്യത്തിനാണ് അദ്ദേഹത്തെപ്പോലെ ഒരു കൊടും വർഗീയവാദിയെ തിരുവനന്തപുരത്തൊരു യോഗത്തിലേക്ക് ക്ഷണിച്ച് അവിടെ പ്രസംഗിപ്പിക്കാൻ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ തയ്യാറാകുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും മതിയാവുന്നില്ല. ഓരോ സംസ്ഥാനത്തും ഇലക്ഷൻ നടത്തുമ്പോൾ അദ്ദേഹത്തിന് സ്വന്തം മണ്ഡലത്തിൽ മാത്രമേ ജയിക്കാൻ കഴിയൂ എന്ന് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ പോലും
എല്ലാ സംസ്ഥാനങ്ങളിലും കൊണ്ടുവന്ന് സ്ഥാനാർത്ഥികളെ നിർത്തി അവിടെ അവിടെ മതേതര ചേരിയെ ദുർബലപ്പെടുത്തുന്ന, വൈകാരികമായി സംഘടിച്ചു പോകുന്ന മുസ്ലിം സമുദായത്തിലെ അംഗങ്ങളോട് കടുത്ത വർഗീയത പറഞ്ഞ് അവരെ ഒപ്പം കൂട്ടി എതിർ ചേരിയിലുള്ള ഹിന്ദുത്വ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നവർക്ക് ശക്തി പകരാൻ ശ്രമിക്കുന്ന അദ്ദേഹം പലപ്പോഴും BJP യുടെയോ അത്തരം സംഘടനകളുടെയോ ഏജൻ്റാണെന്ന് പോലും സംശയിച്ചാൽ യാതൊരു തെറ്റുമില്ല. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് വേളയിൽ പോലും എല്ലാ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥിയെ നിർത്തി. നാഗ്പൂർ RSS ആസ്ഥാനം നിൽക്കുന്ന മണ്ഡലത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു യുവനേതാവ് പരാജയപ്പെട്ടത് 3000 വോട്ടിനാണ്. അവിടെ ഇയാളുടെ നേതൃത്വത്തിലുള്ള സംഘടന പിടിച്ചു മാറ്റിയത് 7000ഓ 8000ഓ വോട്ടുകളാണ്. അങ്ങനെ UPയിലടക്കം ഇനി ഇലക്ഷൻ വരാൻ പോകുന്ന ബീഹാറിലടക്കം അതിൻ്റെ പ്രവർത്തനങ്ങളുമായി നടക്കുന്ന ഇദ്ദേഹം നൽകുന്ന സംഭാവന എന്താണ്? യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിൻ്റെ ഓരോ പ്രസംഗങ്ങളും കേൾക്കുമ്പോൾ വൈകാരികമായി ത്രസിച്ചു നിൽക്കുന്ന സമുദായത്തിലെ ചില ഞരമ്പ് രോഗികൾക്ക് ആവേശം തോന്നുമെങ്കിലും അത്തരം ആവേശം ഈ സമുദായത്തെ എങ്ങും കൊണ്ടെത്തിക്കില്ലെന്ന് ഇനിയും നിങ്ങൾ പഠിക്കാൻ തയ്യാറാവുന്നില്ലേ? യഥാർത്ഥത്തിൽ അസദുദ്ദീൻ ഉവൈസിയെ പോലെയുള്ള ആളുകൾ കേരളത്തിലേക്ക് വരികയും അദ്ദേഹത്തിൻ്റെ വർഗീയ വിഷം ചീറ്റുന്ന പ്രസംഗങ്ങൾ ഈ സമൂഹത്തെ മലീമസപ്പെടുത്തുകയും അതുവഴി മുഖ്യധാരാ രാഷ്ട്രീയ കക്ഷികൾ ഇത്തരം പ്രക്ഷോഭങ്ങളിൽ മൗനം പാലിക്കുകയും ചെയ്താൽ അതുണ്ടാക്കുന്ന ദുരന്തത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് ബോധ്യമില്ലാത്തത്? ഏത് മതേതര ചേരിയാണ്, ഏത് മുഖ്യധാര രാഷ്ട്രീയ കക്ഷികളാണ് ഈ സമരത്തിൽ നിശബ്ദത പാലിച്ചിട്ടുള്ളത്? എല്ലാ സംഘടനകളും അവരാൽ കഴിയുന്നതുപോലെ പ്രതിരോധം തീർക്കുമ്പോൾ ഇതുപോലെയുള്ള വിഷകാരികളായ ജീവികളെ കേരളം പോലെ ഒരു സംസ്ഥാനത്ത് കൊണ്ടുവന്ന് പ്രസംഗം നടത്തിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന വാക്കുകൾ മറുവശത്തെ തീവ്രവാദികളെ സന്തോഷിപ്പിച്ചാൽ, അത് കാണിച്ചവർക്ക് ആളുകളെ കൂട്ടാൻ കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയ ഉപകാരം CAB അനുകൂലമായി എന്താണ് ദക്ഷിണ കേരള ജമ്മിയത്തുൽ ഉലമയ്ക്ക് ചെയ്യാൻ കഴിയുന്നത്? ഏതായാലും യൂത്ത് ലീഗിൻ്റെ PK ഫിറോസിനോട് പറയുന്നു, യൂത്ത് കോൺഗ്രസിൻ്റെയും DYFA യുടെയും മതേതര മനസ്സുമായി നിൽക്കുന്ന ചെറുപ്പക്കാരോട് പറയുന്നു, കേരളത്തിൽ വന്ന് അത്തരത്തിലുള്ള എന്തെങ്കിലും അഭ്യാസം കാണിക്കാനായി ഇവിടേക്ക് കൊണ്ടുവന്നാൽ പ്രതിരോധിക്കണം, പ്രതിഷേധിക്കണം, അത്തരം മീറ്റിങ്ങുകൾക്ക് അനുമതി പോലും നൽകരുത് എന്നുള്ളതാണ് വിനീതമായൊരു അഭ്യർത്ഥന. ദയവായി പണ്ഡിതന്മാരുൾപ്പെടുന്ന ദക്ഷിണ കേരള ജമ്മിയത്തുൽ ഉലമ പോലെയുള്ള സംഘടന ഇത്തരം വൈകാരികമായ ആൾക്കൂട്ടങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത് കാണുമ്പോൾ ലജ്ജ തോന്നുന്നു എന്ന് പറയുന്നതിൽ യാതൊരു മടിയുമില്ല. എതിർക്കപ്പെടേണ്ടതാണ് ഏത് തരം തീവ്രവർഗീയതയും അതേത് സമുദായത്തിൽ നിന്ന് ഉണ്ടായാലുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.